തൃശൂരിൽ നഴ്സുമാർക്കു നേരെ ഡോക്ടറുടെ അതിക്രമം. ശമ്പള വർധനവുമായി ബന്ധപ്പെട്ട് ലേബർ ഓഫീസിൽ നടന്ന ചർച്ചയ്ക്കിടെയായിരുന്നു ആക്രമണം. ഗർഭിണി ഉൾപ്പെടെയുള്ളവരെ ആക്രമിച്ചെന്നാണ് കൈപ്പറമ്പിലെ നൈൽ ഹോസ്പിറ്റൽ MD ഡോക്ടർ അലോകിനെതിരായ പരാതി. ശമ്പള വർധനവ് ലഭിക്കാത്തതുൾപ്പെടെ ചർച്ച ചെയ്യാനായിരുന്നു ലേബർ ഓഫീസിൽ നഴ്സുമാർ എത്തിയത്. ചർച്ചയ്ക്കിടെ നിയന്ത്രണം വിട്ട ഡോക്ടർ അലോക് അക്രമാസക്തനായി. തുടർന്ന് കസേരയ്ക്ക് മുകളിലൂടെ ചാടിയെത്തിയ ഇയാൾ 8 മാസം ഗർഭിണിയായ നഴ്സിന്റെ വയറ്റിൽ ചവിട്ടിയെന്ന് നഴ്സുമാർ ആരോപിച്ചു. ലേബർ ഓഫീസർ ഉൾപ്പെടെയുള്ളവർ നോക്കി നിൽക്കുകയായിരുന്നു ആക്രമണം. പാരാമെഡിക്കൽ സ്റ്റാഫ് അടക്കം 6-ലധികം പേർക്ക് പരിക്കേറ്റെന്ന് നഴ്സുമാർ പറഞ്ഞു. 2 മാസം മുന്നേ ഞങ്ങൾ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നൈൽ ആശുപത്രിയിലെ ജീവനക്കാരാണ്. ഞങ്ങൾ എല്ലാവരും 7 വർഷത്തിലോളം 2016 സ്ഥാപനം തുടങ്ങിയേക്കണേ. അന്ന് തൊട്ട് ഞങ്ങൾക്ക് ഇതുവരെയും 10,000 താഴെയാണ് സാലറി ഉണ്ടായിരുന്നത്. അപ്പൊ അതിന്റെ പേരിൽ ഞങ്ങൾക്ക് ട്രേഡ് യൂണിയനിൽ കയറേണ്ട അവസ്ഥ വന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ മാർച്ച് നടത്തിയിട്ടുണ്ടായിരുന്നു 7-ാം തീയതി. അതുകൂടാതെ മാർച്ച് നടത്തിയതിന്റെ പേരിൽ ഞങ്ങൾ തന്നെ മിനിഞ്ഞാന്ന് ടെർമിനേറ്റ് ചെയ്തു. ഒരു നോട്ടീസും തരാതെ ടെർമിനേറ്റ് ചെയ്യുകയാണ് ചെയ്തത്. 6 പേരെന്നെ ഇതിലുള്ള ട്രേഡ് യൂണിയനിലുള്ള 6 പേരെന്നെയാണ് ടെർമിനേറ്റ് ചെയ്തത്. അതിന്റെ പേരിൽ ഞങ്ങൾ കംപ്ലൈന്റ് ലേബർ ഓഫീസിൽ ചർച്ചകൾ ഒരുപാട് നടന്നിട്ടും ലേബർ ഓഫീസർ ഒന്നും ചെയ്തിട്ടില്ല. ഇന്നലെ ലേബർ ഓഫീസിൽ വീണ്ടും ഞങ്ങൾ പോയി ടെർമിനേറ്റ് ചെയ്തതിന്റെ പേരിൽ കംപ്ലൈന്റ് കൊടുത്തപ്പോ അവർ വിളിച്ചു, മാനേജ്മെന്റ് വിളിച്ചപ്പോ അവർക്ക് ഇന്നലെ വരാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. ഇന്ന് നിർബന്ധമായിട്ടും വരണമെന്ന് പറഞ്ഞ് 2 മണിക്ക് ലേബർ ഓഫീസിൽ ചർച്ച നടത്തി. ചർച്ച നടത്തിയതിന്റെ പേരിൽ സംസാരിക്കുന്നതിന്റെ ഇടയിൽ അവർ മറുപടി ഒന്നും പറയാതെ, അതായത് ട്രേഡ് യൂണിയന്റെ ആൾക്കാരും ഞങ്ങളും ഉണ്ടായിരുന്നു, പിരിച്ചുവിട്ടവരും ഉണ്ടായിരുന്നു, അവർ അങ്ങോട്ട് സംസാരിക്കുന്നതിന്റെ ഇടയിൽ അവർക്ക് ഒന്നും പറയാനില്ല എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി പോവാ ചെയ്തത്. ആ ഇറങ്ങി പോകുന്നതിന്റെ ഇടയിലാണ് വാക്കുതർക്കം ഉണ്ടായിട്ട് ഞങ്ങൾ തന്നെ എല്ലാവരെയും അടിച്ച് തള്ളിയിട്ടിട്ടാണ് പോയത്. അതിൽ 7 മാസമായ ഗർഭിണി വരെ ഉണ്ടായിരുന്നു. ആള് സ്റ്റാഫ് നഴ്സാണ്. ഞങ്ങള് എല്ലാവരും അവിടെ ഉള്ളപ്പോഴാണ് ലേബർ ഓഫീസറുടെ മുന്നിൽ വെച്ചിട്ടാണ്, ലേബർ ഓഫീസറുടെ റൂമിൽ വെച്ചിട്ടാണ് ഈ ബഹളം ഉണ്ടായിട്ട് പോയേക്കണേ. ജില്ലാ ലേബർ ഓഫീസർ ഒന്നും പറഞ്ഞില്ല. അവര് മാനേജ്മെന്റ് സൈഡാന്ന് തോന്നുന്നു. കാരണം എത്ര ഏഴോ എട്ടോളം ചർച്ചകൾ നടന്നിട്ടുണ്ട്. അതിൽ കൂടുതൽ ചർച്ചകൾ നടന്നിട്ടുണ്ട് സാലറിയുടെ ബേസിൽ. അവര് സ്റ്റാറ്റ്യൂട്ടറി ആയിട്ടുള്ള കാര്യങ്ങൾ ഇതുവരെ ഞങ്ങൾക്ക് അപ്പോയിന്റ്മെന്റ് ലെറ്റർ തന്നിട്ടില്ല, PF തന്നിട്ടില്ല, ESI ചോദിച്ചവർക്ക് മാത്രം. അങ്ങനെയൊക്കെയുള്ളു. 1 കൊല്ലം കഴിയട്ടെ, 2 കൊല്ലം കഴിയട്ടെ, നിങ്ങൾ ട്രെയിനീസ് ആണെന്ന് പറഞ്ഞിട്ടായിരുന്നു ഇത്രയും നാൾ നിന്നിടുന്നത്. ഇതിന്റെ പേരിൽ ചോദ്യം ചെയ്യലിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ മാർച്ച് നടത്തിയത്. മാർച്ച് നടത്തിയിട്ട് പിന്നാലെയാണ് മിനിഞ്ഞാന്ന് ലാബും എക്സറേയും പൂട്ടിയിട്ട് ഡ്യൂട്ടിക്ക് വന്നവരെന്നെ പുറത്തിരുത്തുക ചെയ്തത്. റിസൾട്ട് വാങ്ങാൻ വന്ന പേഷ്യന്റിന് പോലും ഞങ്ങളെ കൊണ്ട് എടുത്തു കൊടുപ്പിച്ചില്ല. മാനേജ്മെന്റിന്റെ പേഷ്യന്റ് പേരമംഗലം പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് വിളിച്ച് പറഞ്ഞിട്ട് അവിടുന്ന് പോലീസുകാര് മാനേജ്മെന്റിനെ വിളിച്ച് വരുത്തി. മാനേജ്മെന്റാണ് റിസൾട്ട് എടുത്തു കൊടുത്തത് മിനിഞ്ഞാന്ന്. എന്നിട്ട് ഇന്നലെ ലേബർ ഓഫീസിൽ കംപ്ലൈന്റ് ചെയ്തപ്പോഴാണ് അവര് ഇന്ന് വരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇന്ന് വന്നിട്ട് ചർച്ചയുടെ ഇടയിലാണ് ബഹളം ഉണ്ടായത്. ഡോക്ടർ അലോക് എന്നാണ് പേര്. ഇതിന്റെ മുന്നേ ഞങ്ങൾ ട്രേഡ് യൂണിയനിൽ കയറേണ്ട ഭാഗമായിട്ട് എന്നെ ഒറ്റയ്ക്ക് വിളിച്ചിട്ട് അഡ്മിനിസ്ട്രേറ്ററും നഴ്സിംഗ് സൂപ്രണ്ടും അലോകും അലോകിന്റെ ഒപ്പിയിൽ വെച്ചിട്ട് ഡോക്ടർ അലോകിന്റെ ഒപ്പിയിൽ വെച്ചിട്ട് എന്നെയും നിങ്ങൾ സ്ഥാപനം നശിപ്പിക്കാൻ നോക്കുകയാണ്, നിങ്ങൾ ഇങ്ങനെയൊന്നും ചെയ്യരുത്, ഇങ്ങനെയൊക്കെ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനി ഭവിഷ്യത്ത് വരിക, നിങ്ങളുടെ കുട്ടിക്ക് ക്യാൻസർ വരും, നിങ്ങളുടെ ഭർത്താവ് വണ്ടിമേ പോകുമ്പോൾ ആക്സിഡന്റ് ആയിട്ട് മരിക്കും, ഇതൊക്കെ മുന്നേ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഓഡിയോ റെക്കോർഡിംഗ് വരെ ഞങ്ങളുടെ ഉണ്ട്. ഒരുപാട് പേരാണ് അതിന്റെ പേരിൽ ഒരു നഴ്സിനെ പുറത്താക്കിയിട്ടുണ്ടായിരുന്നു ഇതിൽ ചേർന്നതിന്റെ പിറ്റേ ദിവസം. അത് ചർച്ച അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കേറ്റൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അത് തിരിച്ചെടുത്തു അവര്. വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, റീസൺ ഇല്ലാണ്ട്. പക്ഷെ ഇതൊരു റീസണും ഇല്ലാണ്ടാണ് ഞങ്ങള് യോഗ്യരല്ല എന്ന് പറഞ്ഞിട്ട്. 7 കൊല്ലമായിട്ട് ഞങ്ങൾ അവിടെ വർക്ക് ചെയ്തിരുന്നവരെന്നെ 7 കൊല്ലമായിട്ട് വർക്ക് ചെയ്ത ഞങ്ങൾ തന്നെ യോഗ്യരല്ല എന്ന് പറഞ്ഞിട്ട് അവര് പുറത്താക്കുക ചെയ്ത മിനിഞ്ഞാന്ന്. 5:30 6 മണിക്ക് നൈറ്റിന് വരേണ്ട ആൾക്കാരോട്, സ്റ്റാഫുമാരോട്, നിങ്ങൾ ഇനി വരണ്ട, നിങ്ങൾ ടെർമിനേറ്റ് ചെയ്തു, നിങ്ങൾ ഇനി ഡ്യൂട്ടിക്ക് വരണ്ട, ലാബിലേക്ക് വരണ്ട, ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാർ വേറെ ഉണ്ട് എന്ന് പറഞ്ഞത്. MD ആണ്. ആളും ആളുടെ വൈഫുമാണ്. അവിടെ ജിത എന്നാണ് വൈഫിന്റെ പേര്. അവര് രണ്ടാളാണ് ഈ കാര്യങ്ങൾ ചെയ്തത്. അതിന്റെ ഇതിൽ ചേർന്നതിന്റെ പേരിൽ ഞങ്ങൾക്ക് അവിടെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഹോസ്റ്റലിലുള്ള 2 പിള്ളേരെന്നെ പുറത്താക്കി. അവര് കുറെ ദൂരം എന്നാ വരണേ, മണ്ണുത്തി നിന്നും പോയിട്ടുള്ള സ്ഥലത്തു നിന്നാ വരണേ. അവര് വരെ ഇപ്പൊ ഹോസ്റ്റലിൽ നിൽക്കാൻ അവർക്ക് അനുവാദമില്ല. അവര് പുറത്താക്കി ഹോസ്റ്റലിൽ നിന്ന്. ഞാൻ ഡോറിന്റെ സൈഡിൽ നിൽക്കായിരുന്നു. അയാള് രണ്ടുപേര് കസാരയിലിരിക്കുന്നുണ്ട്. അയാള് ഈ കസാരയിലിരിക്കുന്നവരെന്നെ കവച്ച് വെച്ച് ചാടി. ഞങ്ങൾ രണ്ടുപേരും ബാക്കിൽ നിൽക്കുന്നുണ്ട്. ഇവളുടെ ഇവിടെ സ്വെല്ലിംഗ് ഉണ്ട്, ഇവിടെ പൊളച്ചുണ്ട്. എന്റെ ഇവിടെയും ഈ ഡ്രസ്സിന്റെ ഇവിടെ കാരണം മാന്തി. പക്ഷെ കസാരയിലിരിക്കുന്നുണ്ടായിരുന്നു വേറെ 2 പേരാ. അവരവിടെ അതിന്റെ ഉള്ളിലുണ്ട്. ഒരാള് ഗർഭിണിയായിരുന്നു, ആളുടെ വയറ്റത്തേക്ക് ചവിട്ട് കിട്ടിയിട്ടുണ്ട്. മറ്റേ കുട്ടി അവിടെ ചർദ്ദിച്ചോണ്ടിരിക്കുക അവൾക്ക് ഇതായിട്ട് വേദന, വയറുവേദനിച്ചിട്ട്. രണ്ടുപേരും ആ ഭാഗത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. കസാരയുടെ മുകളിൽ കൂടെയാണ് ചാടിയത്. ലേബർ ഓഫീസറും ആ ലേബർ ഓഫീസിലുള്ള എല്ലാ സ്റ്റാഫുമാരും കണ്ടിട്ടുണ്ട്. കുറച്ച് നേരമായിട്ട് അവർ ബഹളം വെച്ചോണ്ടിരിക്കുന്നു. ഞങ്ങൾക്ക് പോണം, നിങ്ങളോട് ഞങ്ങൾക്ക് സംസാരിക്കേണ്ട ആവശ്യമില്ല, ഇവര് ഇവരോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഇങ്ങനെ ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. മിണ്ടരുത് മിണ്ടരുതെന്ന് ട്രേഡ് യൂണിയൻകാരോട്.
കൊടുത്തിട്ടില്ല, കൊടുക്കാനുള്ള അതിന്റെ ഇടയിലാണ് ആ കുട്ടിക്ക് തീരെ വയറ് വേനക്കിണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നത്. കൊടുക്കും കൊടുക്കും, എന്തായാലും കൊടുക്കും, കൊടുക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ഞങ്ങൾ പരാതിയുടെ പുറത്ത് പോകണമെന്നില്ല, ഞങ്ങൾക്ക് 2013 സാലറി പോലും കരുത്തരുന്നില്ല. 10,000 താഴെയാണ് എല്ലാവർക്കും സാലറി അവിടെ. ഞങ്ങൾ കുറച്ച് പേര് കൂടി ട്രേഡ് യൂണിയന്റെ പേരിൽ ചേർന്നതിന്റെ പേരിലാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മുന്നേ തൊട്ട് പ്രശ്നങ്ങൾ 2 മാസമായിട്ട് ഈ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. എന്നിട്ടോ ലേബർ ഓഫീസിൽ എത്ര ചർച്ച നടന്നിട്ടോ അവരൊന്നും ചെയ്യണില്ല. ലേബർ ഓഫീസർ അവരുടെ സൈഡാണ്. ശമ്പള വർധനവ് ആവശ്യപ്പെട്ട 6 നഴ്സുമാരെ ആശുപത്രി മാനേജ്മെന്റ് പുറത്താക്കിയെന്നും ആരോപണമുണ്ട്. സംഭവത്തിൽ ആരോഗ്യമന്ത്രിയുടെ ഇടപെടൽ തേടിയ നഴ്സുമാർ ഡോക്ടറെ അറസ്റ്റ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ടു. നടപടിയില്ലെങ്കിൽ ജില്ലയിലെ നഴ്സുമാർ പണിമുടക്കുമെന്നും UNA ദേശീയ സെക്രട്ടറി MV സുദീപ് പറഞ്ഞു. UNA നൈല ആശുപത്രിയുടെ ചർച്ചയുടെ ഭാഗമായിട്ട് 2013 മിനിമം വേതനം പോലും ലഭിക്കാത്ത ഒരു ആശുപത്രിയാണ് തൃശ്ശൂരിലെ നൈല ആശുപത്രി. ആ നൈല ആശുപത്രിയുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ കഴിഞ്ഞ 2 മാസമായിട്ട് തൃശ്ശൂർ ലേബർ ഓഫീസർ വെച്ച് നടക്കുകയായിരുന്നു. എന്നാൽ അത്യന്തം ഖേദകരമായിട്ടുള്ള സംഭവ വികാസങ്ങളാണ് ഇന്ന് ലേബർ ഓഫീസറുടെ തൃശ്ശൂർ ജില്ലാ ലേബർ ഓഫീസറുടെ ചേംബറിൽ വെച്ച് നടന്നത്. കാരണം 2013 മിനിമം വേതനം ആവശ്യപ്പെട്ടുകൊണ്ട് ചർച്ചയ്ക്കിരുന്ന ആ ചർച്ചയ്ക്കിടയിൽ നിന്ന് ഈ പറയുന്ന ഈ നൈല ആശുപത്രിയുടെ MD ഡോക്ടറെ ലോഗ് ക്രൂരമായിട്ട് നഴ്സുമാരെ മർദ്ദിച്ചുകൊണ്ട് ഇറങ്ങിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ആ പോകുന്ന വഴിക്ക് ഒരു ഗർഭിണിയെ അടക്കം ചവിട്ടി വീഴ്ത്തിക്കൊണ്ട് മറ്റൊരു നഴ്സിന്റെ കഴുത്തിൽ ഞെക്കിക്കൊണ്ട് മറ്റൊരു നഴ്സിന്റെ കൈ പിടിച്ച് തിരിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു സംഭവങ്ങളോട് കൂടിയാണ് ഡോക്ടറെ ലോഗ് പുറത്തുപോയത്. ലേബർ ഓഫീസറുടെ മുമ്പിൽ വെച്ച് നടന്ന ഈ എന്താ പറയാ വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ള ഈ സംഭവത്തെ UNA ദേശീയ കമ്മിറ്റി അത്യന്തം അപലപിക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ട് ഈ പറയുന്ന ഡോക്ടറെ ലോഗിനെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്ത് ഡോക്ടറുടെ മെഡിക്കൽ ലൈസൻസ് റദ്ദാക്കണമെന്നുള്ളതാണ് സർക്കാരിനോടും തൊഴിൽ വകുപ്പിനോടും അതുപോലെ തന്നെ വനിതയായിട്ടുള്ള ആരോഗ്യമന്ത്രി വീണ ജോർജിനോടും UNA പറയാനുള്ളത്. ഈ ഇതിലൊരു നടപടി ഉണ്ടായില്ല എങ്കിൽ തൃശൂർ ജില്ലയിലെ മുഴുവൻ നഴ്സുമാരും സമരത്തിലേക്ക് നീങ്ങാനാണ് സംഘടനയുടെ തീരുമാനം. ന്യൂസ് ഡെസ്ക്.